ആസ്തി ഉള്ളതുപോലെ തന്നെ ബാധ്യതയും ഉണ്ടാവും. ബാധ്യതയാണ് നമ്മൾ പറയുന്നത് ലയബിലിറ്റി. ലയബിലിറ്റീസിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, കറന്റ് ലയബിലിറ്റിയും ലോങ് ടേം ലയബിലിറ്റി. അപ്പൊ നമുക്ക് ബാധ്യതയെ രണ്ടായിട്ട് തിരിക്കാം, കറന്റ് ലയബിലിറ്റിയും ലോങ് ടേം ലയബിലിറ്റിയും. എന്താണ് ലയബിലിറ്റി എന്നുള്ള കാര്യം നമുക്ക് ആദ്യമേ നോക്കാം. ലയബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസിന് മറ്റേതെന്താ പറയുക, പുറത്തേക്ക് പൈസ കൊടുക്കാനായിട്ടുണ്ടോ? അതായത് പിന്നെ തരാം എന്ന് നമ്മൾ പറയുമല്ലോ, ആ പിന്നെ തരാം എന്നുള്ള സാധനമാണ് നമ്മുടെ ലയബിലിറ്റി. അതായത് ബിസിനസ് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട പട്ടിണിയാണ് നമ്മുടെ ലയബിലിറ്റി എന്ന് പറയുന്നത്. അതിനെ നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്, ഷോർട്ട് ടേം ലയബിലിറ്റി അല്ലെങ്കിൽ കറണ്ട് ലയബിലിറ്റിയും ലോങ് ടേം ലയബിലിറ്റിയും. ഷോർട്ട് ടേം ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ വിത്തിൻ എ ഇയർ നമ്മളത് തിരികെ കൊടുക്കുന്നതാണ്. അതായത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ റീപേ ചെയ്യേണ്ട എമൗണ്ടിനെയാണ് നമ്മൾ കറണ്ട് ലയബിലിറ്റി എന്ന് പറയുന്നത്. അത് ഓരോന്നിനും ഓരോ പീരീഡ് ആയിരിക്കാം, പക്ഷെ ഒരു വർഷത്തിനുള്ളിലാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കറണ്ട് ലയബിലിറ്റി എന്ന് പറയാം. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ സൺഡ്രി ക്രെഡിറ്റേഴ്സ്, അതായത് നമ്മൾ പർച്ചേസ് ചെയ്യുമല്ലോ സാധനങ്ങൾ, അവർക്ക് കൊടുക്കാനായിട്ടുള്ള പൈസ സൺഡ്രി ക്രെഡിറ്റേഴ്സ്. പിന്നെ ആരിൽ നിന്നെങ്കിലും അഡ്വാൻസ് മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കറന്റ് ലയബിലിറ്റിയിൽ വരുന്നത്. ലോങ് ടേം ലയബിലിറ്റിയിൽ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടേം, അതായത് ടേം ലോൺസ്. ബാങ്കിൽ നിന്നൊക്കെ നമ്മൾ വായ്പ എടുക്കില്ലേ, ഇപ്പൊ 10 വർഷത്തേക്കും 15 വർഷത്തേക്കൊക്കെ വായ്പ എടുക്കില്ലേ, അതിനെയാണ് നമ്മൾ ലോങ് ടേം ലയബിലിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു വർഷത്തിന് മുകളിലാണ് എടുക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ടേം ചെയ്യുന്നത് ലോങ് ടേം ലയബിലിറ്റി എന്നാണ്. അതായത് ബിസിനസിന്റെ ബാധ്യതയാണ് നമ്മൾ ലയബിലിറ്റി എന്ന് പറയുന്നത്. അതിനെ രണ്ടായിട്ട് തിരിക്കുന്നു, കറന്റ് ലയബിലിറ്റിയും ലോങ് ടേം ലയബിലിറ്റിയും. കറന്റ് ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ കൊടുത്തു നിൽക്കേണ്ടത്. ലോങ് ടേം ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നിനു മുകളിൽ വർഷം നമുക്ക് ആ ബാധ്യത നിലനിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ പറയുന്നത് ലോങ് ടേം ലയബിലിറ്റി എന്നാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ?